Like we already mentioned, we have got coordinates from three different sources. From the ISRO imagery that we had requested from district administration, from the Navy using their sonars, and from the Army using their detecting devices. Everything pointed towards a single location. But after this team from Delhi under General Major General Indra Balan, this team said that the logs that are attached to the vehicle has been removed and the vehicle became weightless and it has moved a little further. So they are working on that 3 points. They'll be sharing the three coordinates, exact coordinates to us shortly. And at one particular point, there is more signal that has been received. So at that particular point today, the naval team in the afternoon, using their devices, they checked the speed of the current flow. And as sir said, it was more than 5.5, it was close to 6 knots. And it is humanly impossible for the Navy to dive at that particular point and rescue, if at all they find a cabin, to rescue the person is humanly impossible. We are trying other resources as well. Like sir said, we are trying to bring a platform that will float on the river, and with that anchor we will try to dive. We'll put an anchor on that platform and then we'll try to dive so that the person who's diving is also safe. That is something we'll be trying today or by tomorrow afternoon. If there is any progress, we'll let you know. Now the team has to give us the exact locations of the point where the truck is. They have told us informally that it is at around this point, but they'll have to give us the exact coordinates. That is first thing. Second thing, we will wait for the current of water to come down. But additionally, we are also trying to take a little bit of chance and to anchor using this technology that sir had mentioned. We will try to anchor and allow the divers to go in so that at least the security of life is there for the divers. So that is something we'll be trying, and if any progress is there, we'll let you know. No, they had tried it out. They could not get any thermal signals. Even yesterday, as you saw, it was raining heavily. They could not conduct any operations in the night. So today morning, they have tried and they have given us a negative. Madam, other automated is dredging, and what are the heading? Dredging, we had got two dredgers. But as you all know, 150 meters, it's so far away from the shore. So dredging is again an impossible task. To do so much dredging and picking the sand out is an impossible task. ഇതാണ് മിഷൻ അർജുന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഉത്തര കന്നഡ ജില്ലാ കളക്ടറാണ് ഈ വിവരങ്ങൾ നൽകിയത്. ദൗത്യം തുടരും എന്ന് തന്നെയാണ്, പക്ഷേ പ്ലാൻ ബി വേണ്ടിവരും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇന്നൊരു പുതിയ സിഗ്നൽ കൂടി കിട്ടുകയുണ്ടായി ദൗത്യ സംഘത്തിന്. പക്ഷേ ഇന്നലെ കിട്ടിയ സിഗ്നലിൽ നിന്ന് കുറച്ചുകൂടി ഡൗൺ സ്ട്രീമിലേക്ക്, അത് കരയിൽ നിന്ന് കുറച്ചുകൂടി നീങ്ങിയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അത് ഒരു ചെറിയ മൂവ്മെൻ്റ് ആ ട്രക്കിനുണ്ടായത് കൊണ്ടാണ്, ലോറിക്കുണ്ടായത് കൊണ്ട് എന്നുള്ള ഒരു സംശയമാണ് ഉള്ളത്. ഇതിൻ്റെ ഒരു അന്തിമ വിലയിരുത്തൽ കൂടി നടത്തേണ്ടതുണ്ട്. പക്ഷേ എന്തായാലും ആ സ്പോട്ട് കൃത്യമായിട്ട് തന്നെ ലൊക്കേറ്റ് ചെയ്യുവാൻ കഴിയും. പക്ഷേ നേവിയുടെ ഡൈവിംഗ് ടീമിന് ഇറങ്ങുവാനുള്ള അസൗകര്യം ഇപ്പോഴും പുഴയിലുണ്ട്. അതുകൊണ്ട് തന്നെ മുങ്ങി തപ്പുവാനായിട്ട് കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എന്താണ് പ്ലാൻ ബി എന്ന കാര്യത്തിലാണ് ഒരാലോചന നടന്നുകൊണ്ടിരിക്കുന്നത്. മിഷൻ അർജുൻ 11-ാം ദിവസവും അത് വിജയം കാണാതെ അവസാനിച്ചിരിക്കുകയാണ്. നാളെ പക്ഷേ വീണ്ടും ഈ ദൗത്യം തുടരും എന്ന് തന്നെയാണ് ദൗത്യ സംഘം അറിയിച്ചിരിക്കുന്നത്, ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ അവിടെ എത്തുക കൂടി ചെയ്തു. ഒരു വിലയിരുത്തൽ നടത്തിയതിന് ശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനം അറിയിച്ചത് ഈ ദൗത്യ സംഘത്തിൽപ്പെട്ട ആളുകൾ തന്നെ. ദൗത്യ സംഘത്തിൻ്റെ തലവനായ ഇന്ദ്രബാലൻ ഡൽഹിയിലാണ്. അദ്ദേഹം തിരികെ ഷിരൂരിലേക്ക് എത്തുകയും ചെയ്യും. എന്തായാലും ലോറിയുടെ പുതിയ സിഗ്നൽ കിട്ടി എന്നത് മാത്രമാണ് ഇന്നത്തെ ഒരു അപ്ഡേറ്റായിട്ട് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഒരു മിഷൻ ഇപ്പോൾ വിജയം കാണാതെ, ലക്ഷ്യം കാണാതെ മുന്നോട്ട് പോകുന്നത്? എന്തെല്ലാം ചോദ്യങ്ങൾക്കാണ് ഇനി ഉത്തരം കിട്ടുവാനുള്ളത്? ഈ വിഷയമാണ് പയൻഡിബേര് ചർച്ച ചെയ്യുന്നത്. ബ്രിഗേഡിയർ സനൽകുമാർ ഉണ്ട്, കമാൻഡർ രാജേഷ് രാംകുമാർ, അദ്ദേഹം നേവി മുൻ ഓഫീസറാണ്. ബ്രിഗേഡിയർ മോഹനൻപിള്ള, അദ്ദേഹം കരസേന മുൻ ഓഫീസറാണ്. കൃഷ്ണദാസ് അർജുൻ്റെ അയൽക്കാരനാണ്. ഇവർക്ക് പുറമെ റിട്ടയേർഡ് മേജർ ജനറൽ ശ്രീ ഇന്ദ്രബാലൻ, അദ്ദേഹം തത്സമയം വരാമെന്ന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന് സിഗ്നൽ കൃത്യമായിട്ട്, അദ്ദേഹത്തിൻ്റെ സൂം സിഗ്നൽ ശരിയായി കിട്ടുകയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഈ ചർച്ചയിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ ടെലിഫോൺ ലൈനിലെങ്കിലും അദ്ദേഹം പ്രതികരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. ആദ്യമായി നേവി മുൻ ഓഫീസർ കൂടിയായ കമാൻഡർ രാജേഷ് രാംകുമാർ, താങ്കൾ ഈ രംഗത്ത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നേവിയുടെ കയ്യിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഗംഗാവലി പുഴയിൽ ഇറങ്ങുവാൻ സാധിക്കുകയില്ല. അത് ആണല്ലോ ഇപ്പോഴത്തെ ഒരു തടസ്സമായി നിൽക്കുന്നത്. കാരണം ഈ ഒഴുക്ക് കൂടുതലാണ്, അത്
നോട്ട്സ് കൂടുതലാണ്, 5 മുതൽ 6 വരെ നോട്ടിക്കൽ മൈൽസാണ് വേഗം ഈ ഒഴുക്കുള്ളത്, അതുകൊണ്ട് പറ്റില്ല എന്ന കാര്യം ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് പ്ലാൻ ബി എന്നുണ്ടല്ലോ, നേവിയുടെ സഹായം ഇല്ലാതെ പുഴയുടെ ആഴങ്ങളിലേക്ക് പോവുക സാധ്യമാണോ അല്ലയോ ഇപ്പോൾ? താങ്ക് യു ഫോർ ഹാവിംഗ് മീ. ഗുഡ് ഈവനിങ്. പ്ലാൻ ബി ഇപ്പോൾ തൽക്കാലം ദി കറൻസ് ഭയങ്കര ഹൈ ആണ്, അതുകൊണ്ട് ശരിക്കും ഇറ്റ് ഇസ് ഹ്യൂമൻലി പോസിബിൾ അല്ല ഡൈവ് ചെയ്യാൻ. രണ്ട് റീസൺ, വൺ നാവിഗേഷൻ ആക്യുറസി ഇല്ല, പൊസിഷൻ ആക്യുറസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല ഡൈവേഴ്സിന്. ആൻഡ് സെക്കൻഡ് തിങ് എക്സ്ട്രീംലി ഹൈ റിസ്ക്, ഡൈവേഴ്സ് ക്യാൻ ബി സ്വെപ്റ്റ് അവേ. അപ്പോൾ അത് രണ്ട് റീസൺസ് ഉണ്ട്. അപ്പോൾ താഴെ പോയി കഴിഞ്ഞാൽ ഓറിയൻറ്റേഷൻ തീരെ ഉണ്ടാവില്ല, അപ്പോൾ ഇതിൻ്റെ കൂടെ വിസിബിലിറ്റിയും കുറഞ്ഞുകൊണ്ട് ഡൈവിങ്, ഫിസിക്കൽ ഡൈവിങ് ഇസ് വെർച്വലി ഇമ്പോസിബിൾ. പിന്നെ ഫിസിക്കൽ ഡൈവിങ് വലിയ എഫക്റ്റീവ് ആവാനും ചാൻസ് ഇല്ല, കാരണം വിസിബിലിറ്റി ഭയങ്കര കുറവാണ്, നിറച്ച് ഭയങ്കര ടേർബിഡിറ്റിയാണ് ഈ വാട്ടേഴ്സിൽ, കാരണം സിൽറ്റേഷൻ കുറച്ച് സിൽറ്റ് ഉണ്ട്, പിന്നെ അണ്ടർ വാട്ടർ ഡെബ്രി ഉണ്ട്, അത് കാരണം ഡൈവിങ് ഇസ് എ വെരി ഡേഞ്ചറസ് തിങ്. സോ പ്ലാൻ ബി ഇൻ സോ ഫാർ ഇസ് ഡൈവിങ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ പ്ലാൻ ബി വെയിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വേറെ ടെക്നോളജി കൊണ്ടുവരേണ്ട വരും. അതുകൊണ്ട് പ്ലാൻ ബി ഫോർ ഡൈവിങ് ഇസ് ടു വെയിറ്റ് ടിൽ ദ എന്താണ് റെയിൻസ് സബ്സൈഡ് ചെയ്യാൻ വെയിറ്റ് ചെയ്യുക. മറ്റൊരു പ്ലാൻ ബിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു ജില്ലാ കളക്ടർ, അതൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കാര്യമായിരുന്നു. അത് എത്രമാത്രം പ്രായോഗികമാണ് ഇങ്ങനെ, അത് ഇവർക്ക് നിന്നുകൊണ്ട് തന്നെ ആങ്കർ ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് ഡൈവ് ചെയ്യുവാൻ, പക്ഷേ അവിടെയും ഒരു ഹ്യൂമൻ ലൈഫ് റിസ്ക് നിലനിൽക്കുകയാണല്ലോ. ഇപ്പോൾ തന്നെ ഈ സ്പോട്ട് ചെയ്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കരയിൽ നിന്ന് ഏതാണ്ട് 50 മുതൽ 60 മീറ്റർ വരെ അകലെയാണ്. അതിൻ്റെ എക്സാക്ട് ഡെപ്ത് എന്ന് പറയുന്നത് അനുമാനിക്കാനേ ഇപ്പോൾ പറ്റുന്നുള്ളൂ, ഒരു 10 മീറ്റർ വരെയെങ്കിലും ആയിരിക്കും എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ പറയുന്ന ഈ പ്ലാൻ ബിയുടെ ഭാഗമായിട്ടുള്ള, അത് കൺഫേം ആയിട്ടില്ല, ഇങ്ങനൊരു പാലം നിർമ്മിക്കുന്ന കാര്യം, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഒരു പോണ്ടൂൺ പോലെ ഒരു സാധനമാണ്, ഒരു ഫ്ലോട്ടിംഗ് ബാർജ് എന്ന് പറയും. അതവിടെ കൊണ്ടുവരണം, അത് കറക്റ്റ് ആയിട്ട് പൊസിഷൻ ചെയ്ത് അത് മൾട്ടിപ്പിൾ പോയിന്റ്സിൽ ആങ്കർ ചെയ്യണം. അതിന് ഫസ്റ്റ് ഒരു ജനറൽ ലൊക്കേഷൻ അറിയേണ്ടി വരും, എവിടെയാണ് ഡൈവ് ചെയ്യേണ്ടതെന്ന്. പിന്നെ ആ പോണ്ടൂൺ ഒരു ബോട്ട് പോലത്തെ ഒരു സാധനമാണ്, ഒരു വലിയ പ്ലാറ്റ്ഫോം പോലെ ഒരു സാധനമാണ്. അതിന് മൾട്ടിപ്പിൾ പോയിന്റ്സിൽ ആങ്കർ ചെയ്യും വേണം. അപ്പൊ ഏറ്റവും വലിയ ചാലഞ്ച് ഇത് ആങ്കറിങ് തന്നെ ഭയങ്കര ചാലഞ്ച് ആയിരിക്കും, കാരണം ഇതിന്റെ ഫ്ലോ ഓഫ് വാട്ടർ കാരണം ഭയങ്കര ചാലഞ്ച് ആയിരിക്കും. അപ്പൊ പൊസിഷനിങ് ഭയങ്കര ഡിഫിക്കൾട്ട് ആയിരിക്കും. പൊസിഷൻ ചെയ്താലും അവിടുന്ന് ഡൈവ് ചെയ്യണമല്ലോ നിങ്ങൾ പറഞ്ഞ പോലെ. അപ്പൊ സെയിം ചാലഞ്ചസ് ആണ് അവിടെയും വരാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഫ്ലോ കുറയാണ്ട് വിസിബിലിറ്റി ഇംപ്രൂവ് ചെയ്യാണ്ട് പോണ്ടൂൺ ഒരു ബാർജോ ഒരു പോണ്ടൂണോ അവിടെ കൊണ്ടുവരാൻ പറ്റും എന്ന് എനിക്ക് അറിയില്ല. നേവിയുടെ സഹായം ഇല്ലാതെ മറ്റെന്തെങ്കിലും രീതിയിൽ, ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള റെസ്ക്യൂ ഓപ്പറേഷനുകളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണല്ലോ താങ്കൾ, മാത്രമല്ല ഈ രംഗത്ത് തന്നെ താങ്കൾ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്, എന്തെങ്കിലും സജഷൻസ് താങ്കൾക്കുണ്ടോ? ഞാൻ നേവി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ ഇന്ത്യയിലൊരു US കമ്പനിയുടെ CEO ആയിരുന്നു. ഞങ്ങൾ വേൾഡിൽ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് മാരിടൈം എമർജൻസി റെസ്പോൺസ് പ്രൊവൈഡേഴ്സ് ആണ്. ആൻഡ് സാൽവിച്ച് എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ കടലിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പൊക്കി എടുക്കാൻ പറ്റുന്ന കമ്പനിയാണ്, വേൾഡ് ഓവർ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് ആണ്. അപ്പോൾ ഞാൻ ചില സജഷൻസ്, അപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ലൊക്കേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ലൈക്ക് ലൊക്കേറ്റിംഗ് ദി പോസിബിൾ ലൊക്കേഷൻ ഓഫ് ദ റെക് ഓർ ദ ട്രക്ക് ഇൻ ദിസ് കേസ്. അപ്പോൾ നമ്മളിപ്പോൾ സൈറ്റ് സ്കാൻ ചെയ്തു, പിന്നെ അതിൻ്റെ കൂടെ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചു എന്നാണ് എൻ്റെ നിഗമനം. അപ്പോൾ അതിൻ്റെ കൂടെ ചില ടെക്നോളജീസ് ഉണ്ട്, പക്ഷെ ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമോ അറിയില്ല. ഒന്ന്, ഒരു സംതിങ് കോൾ MBES, ലൈക്ക് മൾട്ടിപ്പിൾ ബീം എക്കോ സൗണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബോട്ടം പ്രൊഫൈൽ കറക്റ്റ് ആയിട്ട് മാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ സൈഡ് സ്കാൻ സൊണാറ് ഒരു ബോട്ടമിൽ ഈ ഒരു കാണുന്ന സാധനം ഒരു മൊസൈക്ക് പോലെ കാണാൻ പറ്റും. MBES ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബോട്ടം പ്രൊഫൈൽ മുഴുവൻ 3D ഇമേജ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ പക്ഷെ അതിനെല്ലാം തടസ്സമായിട്ട് വലിയ മഡ് ഉണ്ടല്ലോ, ചെളി നിറഞ്ഞ ഒരു സ്ഥലമാണ് അവിടെ, കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, ശക്തമായ മഴ പെയ്യുന്നു. ഇപ്പോൾ ഈ റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ സാറിന്റെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഡ്രോൺ ബേസ്ഡ് ഐബോർഡ് സിസ്റ്റം, അതിനേക്കാൾ ഇഫക്റ്റീവായിട്ട് എന്ത് ചെയ്യുവാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഇമേജ് കിട്ടുന്നതിന് വേണ്ടി.
അപ്പോ അതിന് എനിക്ക് അതിന്റെ എഫക്റ്റീവ്നെസ് അറിയില്ല. അപ്പൊ ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ചില ടെക്നോളജിയുടെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന് മാഗ്നറ്റോമീറ്റർ ഇനി എന്തെങ്കിലും മെറ്റാലിക് സാധനങ്ങൾ സീ ബെഡിൽ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഉപയോഗിച്ചോ എന്ന് എനിക്ക് അറിയില്ല. അത് ഉപയോഗിച്ച് കഴിഞ്ഞല്ലോ, അതും സോണാർ മീറ്ററും ഉപയോഗിച്ച് കഴിഞ്ഞല്ലോ. അത് നേവി സോണാർ ആണല്ലോ ഉപയോഗിക്കുന്നത്. ആ സോണാർ വേറെയാണ്, മാഗ്നറ്റോമീറ്റർ വേറെയാണ്. അത് ആ അപ്പൊ അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പിന്നെ സബ് ബോട്ടം പ്രൊഫൈലർ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. അതിന്റെ അത് കുറച്ചും കൂടി ലോവർ ഫ്രീക്വൻസീസ് ആയതുകൊണ്ട് ഇറ്റ് ക്യാൻ പെനിട്രേറ്റ് മോർ. അപ്പൊ എന്തെങ്കിലും ഹെവി ഓബ്ജെക്ട്സ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ എന്തൊക്കെയായാലും ഇപ്പോൾ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ, സൈഡ് സ്കാൻ സോണാർ, സബ് ബോട്ടം പ്രൊഫൈലർ, MBES, മൾട്ടി ബീം എക്കോ സൗണ്ടർ എല്ലാം ശരിക്കും ഒന്നിന് മുകളിലായിട്ട് ഉപയോഗിക്കണം. ലെയർ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദർ ഇസ് എ ഗുഡ് ചാൻസ്. ഇതിൻ്റെ കൂടെ തേർമൽ ഇമേജിങ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് ഇതിൻ്റെ കൂടെ ശരിക്കും രണ്ട് ബാങ്കിലും മാനുവൽ സെർച്ച്. അപ്പോൾ എല്ലാവരും എല്ലാ എഫേർട്ട്സും കോൺസെൻട്രേറ്റ് ചെയ്താലേ ഇത് ഒരു ഫ്രൂട്ട്ഫുൾ സെർച്ച് ആവാൻ പറ്റുള്ളൂ എന്ന് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയണോ. എനിക്ക് അവിടുത്തെ ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഡ്രോൺ കൊണ്ടുവന്നാലോ, അതൊരു സബ് ബോട്ടം പ്രൊഫൈലർ കൊണ്ടുവന്നാലോ, ഒരു സൈഡ് സ്കാൻ സോണാർ റൺ ചെയ്താലോ, ബിക്കോസ് ഓഫ് കറൻസ് ആൻഡ് ടർബിഡിറ്റി ആൻഡ് ബാഡ് വിസിബിലിറ്റി, അതൊക്കെ എഫക്റ്റ് ചെയ്യും അതിൻ്റെ എഫക്റ്റീവ്നെസ്, അതിൻ്റെ എഫിഷ്യൻസി. അതുകൊണ്ട് എല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല. ഈ പ്രസന്റ് സിറ്റുവേഷനിൽ, ഈ പ്രസന്റ് വെതർ ആൻഡ് വിസിബിലിറ്റി കണ്ടീഷൻസ് ആൻഡ് ടെർബിഡിറ്റി കണ്ടീഷൻസ് നോക്കുമ്പോൾ. ശരി, ബ്രിഗേഡിയർ സനൽകുമാർ, ഇതിപ്പോൾ ദൗത്യം ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം അങ്ങനെ ഉപേക്ഷിച്ച് പോയി എന്നുള്ള ഒരു പേരുദോഷം വരും, അതുകൊണ്ട് തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതിൽ ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പുരോഗതിയും ഇന്നത്തെ ഈ ദൗത്യം കൊണ്ട് ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ രീതിയിൽ തന്നെ സിഗ്നലിന് വേണ്ടിയുള്ള ശ്രമം ഇന്ന് നടത്തി, അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാറി ഒരു സിഗ്നൽ കിട്ടി. പക്ഷേ ഈ ഒഴുക്ക് അതിശക്തമായിട്ട് ഇന്നലത്തെ പോലെ തന്നെ തുടരുന്നതിനാൽ നേവിക്കൊന്നും ചെയ്യുവാനായിട്ട് അവിടെ പറ്റുകയുമില്ല. അപ്പോൾ പിന്നെ ഇനി എന്ത് എന്നുള്ള ചോദ്യം അവശേഷിക്കുകയല്ലേ? കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെന്ന് ചോദിച്ചാൽ പ്രശ്നം എന്താ വെച്ചാൽ, നമുക്ക് പ്രകൃതിയോട് മല്ലിട്ട് ജയിക്കാനാവില്ല, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പ്രകൃതിയോട് മല്ലിട്ട് ജയിക്കാൻ നമ്മൾ അത്രയ്ക്ക് അധികാരമൊന്നുമല്ല. നമുക്ക് ദെയർഫോർ ഈ കമാൻഡർ പറഞ്ഞ ടെക്നിക്കാലിറ്റീസ് എല്ലാം ഡിപ്ലോയ് ചെയ്താൽ നമുക്ക് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കാം. അതുണ്ടാക്കിയെടുക്കുമ്പോഴേക്കും പ്രകൃതി ഒത്തിരി ശാന്തമായേക്കും. നമുക്കൊരു സ്കോപ്പ് കിട്ടുകയാണെങ്കിൽ, നമുക്ക് ചെയ്യാനൊരു സ്കോപ്പ് കിട്ടുകയാണെങ്കിൽ, നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഡിപ്ലോയ് ചെയ്യാം ഒരുമിച്ച് തന്നെ. ഈ ടെക്നിക്കാലിറ്റീസ് എല്ലാം നമുക്ക് ഇൻ പൊസിഷൻ ചെയ്ത് വെക്കാം. സാവകാശമുള്ളപ്പോൾ ചെയ്തൊക്കെ കൊണ്ട് ഫലമുണ്ടാകാം എന്നൊരു ചാൻസ് ഉള്ളപ്പോൾ മാത്രമേ നമുക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. ടെർബിഡിറ്റി എന്ന് അദ്ദേഹം പറഞ്ഞാൽ നമ്മളെല്ലാവരും ചെളിവെള്ളത്തിൽ കുളത്തിൽ മുങ്ങിയിട്ടുണ്ടായിരിക്കും, ആറ്റിൽ മുങ്ങിയിട്ടുണ്ടായിരിക്കും. എല്ലായിടത്തും ചെളിവെള്ളത്തിലാണെങ്കിൽ നമുക്ക് കാണാവുന്ന പോലെ സോണറിന് ഈ ഇതിനൊക്കെ സ്കാനറിനും കാണാനൊക്കെയുള്ളൂ. ചെളിവെള്ളം ഉണ്ടെങ്കിൽ സോണറാണെങ്കിലും ആ അതിലുള്ള മണ്ണ് അത് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം എഫക്റ്റീവ്നെസ് കുറയുകയാണ് ചെയ്യുന്നത്. കടലിലെ വെള്ളത്തിൽ കണ്ടുപിടിക്കാവുന്ന സോണാർ ഈ വെള്ളത്തിൽ കണ്ടുപിടിക്കില്ല, കാരണം ഇത് ചളിയാണ്, ഇത് അത്രയ്ക്ക് കലങ്ങിയാണ് വരുന്നത് വെള്ളം. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഓരോ ദിവസം പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസമായിട്ട് കിട്ടാൻ നമുക്ക് നോക്കാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ടു ആംബിഷ്യസ് എൻ്റെ കണക്കിന്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസത്തെ നോക്കാതെ എല്ലാം പലതരത്തിലുള്ള ടെക്നിക്കാലിറ്റീസ് പലതരത്തിലുള്ള കേപ്പബിലിറ്റീസ് ഒരുമിച്ച് കൊണ്ടുവന്ന് ഡിപ്ലോയ് ചെയ്യുകയും സാവകാശം, അതായത് വെതർ ഇത്തിരി നമ്മളെ അനുവദിക്കുമ്പോൾ നമുക്കത് പ്രയോഗിക്കുകയുമാണ് ചെയ്യാൻ നോക്കുക. അതിന് ഓരോ ദിവസത്തെയും പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കണ്ട എന്നാണ് എൻ്റെ പക്ഷം. ശ്രീ കൃഷ്ണദാസ് അർജുൻ്റെ അയൽക്കാരനാണ്. ശ്രീ കൃഷ്ണദാസ്, ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോവുകയാണല്ലോ, എന്താണ് നിങ്ങൾക്കിപ്പോൾ ഈ ദൗത്യം സംഘത്തിൻ്റെ ഈ പ്രവർത്തനം കാണുമ്പോൾ പറയാൻ കഴിയുന്നത്? ശ്രീ മഞ്ജുഷ്, കഴിഞ്ഞ 11 ദിവസവും ഓരോ പ്രഭാതവും ഓരോ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത്. ഇപ്പോഴും അർജുനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഇപ്പോൾ അർജുനു മുമ്പ് അർജുനൻ ഉപയോഗിച്ചിരുന്ന വാഹനം കിട്ടിയാൽ അതാണല്ലോ കുറച്ചുകൂടി
ലാർജായിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടെത്തിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു വിവരമുണ്ടാകുന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. അതിനുള്ള ശ്രമം കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളെ അപേക്ഷിച്ച് സാധ്യമായ എല്ലാ സജ്ജീകരണങ്ങളുമായിട്ട് തന്നെയാണ് ആ രക്ഷാദൗത്യ സംഘം പ്രവർത്തിക്കുന്നതെന്നാണ് ഞങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നില്ലെങ്കിൽ നാളെ ഇതിന് ഒരു മറുപടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പ്രകൃതിയോടാണ് മല്ലിടുന്നത്. നാവികസേന എന്ന് പറയുന്നത് മനുഷ്യരാണ്, അവരുടെ ജീവനും വിലയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദൗത്യ സംഘം അവരുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് തന്നെ അർജുനെയോ അർജുനൻ സഞ്ചരിച്ച വാഹനത്തെയോ എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്നതിനുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ശരി, ശ്രീ സനൽകുമാർ, ഇപ്പോഴും ഏറ്റവും ഒടുവിലത്തെ ഇപ്പോൾ ദൗത്യ സംഘത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഈ പ്രവർത്തനങ്ങളുടെ ഏകോപനം ഏത് രീതിയിലാണ്, അതുപോലെ ഇതുവരെ കണ്ടെത്തിയ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് നൽകും എന്നാണ്. ഈ താങ്കൾ പറഞ്ഞതുപോലെ ഓരോ ദിവസത്തെ ഈ പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല അതിൽ, അല്ലേ? ഇപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടൊന്നും സംഭവിക്കുന്നില്ല. വെതർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഇന്നത്തേതിന് സമാനമായ രീതിയിൽ തന്നെയായിരിക്കും നാളത്തെയും കാലാവസ്ഥാ പ്രവചനം അവിടെ വന്നിട്ടുള്ളത്. ഓറഞ്ച് അലർട്ട് തന്നെയാണ് ആ മേഖലയിൽ. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിൽ പോലും അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ പോലും ജീവന് റിസ്ക്കുള്ള ഒരു സമയമായി മാറിയിരിക്കുകയാണ് അല്ലേ അവിടെ? നമുക്കെല്ലാവർക്കും കൃഷ്ണദാസ് പറഞ്ഞ പോലെ അർജുനെ സേഫായിട്ട് ജീവനോടെ സന്തോഷവാനായിട്ട് നമുക്കെല്ലാവർക്കും തിരിച്ച് കിട്ടിയാൽ കൊള്ളാം. പക്ഷേ പ്രാക്ടിക്കലി 10-15 ദിവസം വെള്ളത്തിലോ മണ്ണിനടിയിലോ ആണെങ്കിൽ എത്ര കിട്ടാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിത് പച്ചയായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും. പക്ഷേ ഇനി ഈ സിറ്റുവേഷനിൽ നമുക്ക് ഓരോ ദിവസവും പ്രകൃതിയുമായിട്ട് വല്ലിട്ട് ജയിക്കാനാവില്ല. നമുക്ക് പ്രകൃതി നമുക്ക് സാവകാശം തരുമ്പോഴേക്കും നമുക്ക് തയ്യാറെടുത്ത് നിൽക്കാനേ പറ്റുള്ളൂ. അത് അന്നേരത്തേക്കും കുറേ കൂടെ കാര്യങ്ങളൊക്കെ ക്ലിയറായി വരും. ആഫ്റ്റർ ഓൾ ഈ ഏരിയ നമ്മളാരും ഈ റെസ്ക്യൂ ഈ സുരക്ഷാ പ്രവർത്തനത്തിൽ പോയവരെല്ലാം നേരത്തെ കണ്ടിട്ടുള്ള ഏരിയ അല്ലല്ലോ. പരിചയം വന്നു കഴിയുമ്പോൾ പല കാര്യങ്ങളും തെളിഞ്ഞ് വരും. അങ്ങനെയാണ് സാധാരണ ഞാൻ വെള്ളത്തിൽ റെസ്ക്യൂ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടേ ഇല്ല. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ഹൈ വോൾട്ടേജ് റോഡിലൊക്കെ ആയിരിക്കുമ്പോൾ അവലാഞ്ച് പ്രോബ്ലംസ് ഉണ്ടാവും, മഞ്ഞിടിഞ്ഞ് വീഴുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണെങ്കിലും ഇതുപോലെയാണ് ചില സമയം നമുക്ക് പല കാര്യങ്ങളും അവിടെ ചെന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല കാര്യങ്ങളും തെളിഞ്ഞ് വരും. ഇവിടെ ആയിരിക്കാം, അവിടെ ആയിരിക്കാം ചാൻസ് ഉണ്ടാവും. ഇപ്പം കുറച്ച് കഴിവ് ഇത്രയും ടെക്നോളജി ഡിപ്ലോയ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഷുവറാകും വണ്ടി എവിടെയാണ്, അത് ഏതാണ്ട് ഷുവറാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വെള്ളം ചിലപ്പോൾ ഒന്ന് കലക്കവെല്ലാം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെ ഈ മലവെള്ളം ഒന്നിറങ്ങിക്കഴിഞ്ഞാൽ ഈ ഫ്ലോ ഒത്തിരി എന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറാക്കാൻ നോക്കും. പിന്നെ നമുക്ക് ആലോചിക്കുന്നത് വണ്ടിക്കകത്ത് തന്നെ ഉണ്ടോ അർജുൻ എന്നാണ് നോക്കുന്നത്. അതുണ്ടാവണം എന്നില്ല, നമ്മൾ പ്രതീക്ഷിച്ചാണ് പോകുന്നത്. നമ്മളെല്ലാവരും വണ്ടി തടി കയറ്റിയ ലോറി ആയിരുന്നല്ലോ, തടി മുഴുവൻ എല്ലാം ഊരിപ്പോയെന്നാണ് നമ്മൾ ലേറ്റസ്റ്റ് ഇപ്പോൾ റിപ്പോർട്ടിലൂടെയോ കേട്ടത്. അങ്ങനെ അതുപോലെ തന്നെ ഈ ലാൻഡ്സ്ലൈഡ് ഉണ്ടാകുന്ന വകയായിട്ട് ട്രക്കിൻ്റെ അല്ല ലോറിയുടെ കണ്ടീഷൻ എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. സേഫായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അർജുനെ വണ്ടിക്കകത്ത് തന്നെ കണ്ടെന്നിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അർജുൻ ഉണ്ടാവണമെന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡൗൺ സ്ട്രീം ഒരുപാട് പോയിട്ടായിരിക്കും. അതിൽ വണ്ടിയിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ചാൻസ് ഉണ്ടാവുക കണ്ടുപിടിക്കാനായിട്ട്. ഇത് ഞങ്ങൾ ഇതുപോലെ മൗണ്ടൻ ഏരിയാസിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളപ്പോൾ പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഒരു ആക്സിഡൻറ്റ് പറ്റുവാണെങ്കിൽ ഒരുപാട് ഡൗൺ സ്ട്രീം കിലോമീറ്ററുകളും ദൂരെ ആണ് ഡൗൺ സ്ട്രീം ആയിട്ടാണ് ചിലപ്പോൾ ഞങ്ങൾ തന്നെ ട്രക്കുകളും വണ്ടികളും ബോഡീസും ഒക്കെ കിട്ടുന്നത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, അതൊരു വേറെ വഴിയില്ല. അതിപ്പോൾ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും എൻ്റെ ഫീലിംഗ് ഈസ് നമുക്കിത് പ്രകൃതി നമുക്കൊരു വിൻഡോ തരും. ആ വിൻഡോ തരുമ്പോൾ നമ്മുടെ എക്യുപ്മെൻറ്റ് നമ്മുടെ തയ്യാറെടുപ്പും റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ചെയ്യാനൊക്കും. പക്ഷേ അത് അങ്ങനെ ഒരു അങ്ങനെ അല്ല. അതിപ്പോൾ ഈ ദൗത്യ സംഘവും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ഒക്കെ പറയുന്നത് ഈ കാത്തിരിക്കാം എന്ന കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പുതിയ ഉപകരണങ്ങൾ വരും എന്ന് പറയുകയാണ്. പക്ഷേ അങ്ങനെ സ്കോപ്പ് കൂട്ടുന്ന എന്ത് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ഏത് രീതിയിലുള്ള സെർച്ച് നടത്തുവാനാണ്? ഇത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യും എന്ന് പറയാമെന്നല്ലാതെ
ഇവരും മനസ്സുകൊണ്ട് തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയല്ലേ, പ്രകൃതിയോട് മല്ലിടേണ്ട ആവശ്യമില്ല, വെയിറ്റ് ആൻഡ് സീ എന്നുള്ള അപ്രോച്ച്. പക്ഷേ അത് തുറന്നു പറയുന്നില്ല എന്നേ ഉള്ളൂ ഈ ജില്ലാ ഭരണകൂടവും ഒക്കെ. ഇല്ല, അങ്ങനെ അങ്ങനെയും തോന്നിപ്പോകുന്നില്ലേ ബ്രിഗേഡിയർ സനൽകുമാർ? അവരല്ലാതെ എന്ത് ചെയ്യും? ഒരു മകൻ മിസ്സിംഗ് ആയിട്ടുള്ള അമ്മയോട് എന്ത് പറയും? ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനൊക്കോ? നമ്മൾ വെയിറ്റ് ചെയ്താലേ പറ്റുള്ളൂ അമ്മ എന്ന് പറയാനൊക്കോ? അപ്പോൾ അവർ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ, നമുക്ക് ചെയ്യാവുന്നത്രയും ചെയ്യുന്നുണ്ട്. ഇനി പല ടെക്നോളജിയും വീട്ടിൽ അവിടുന്ന് പല ടെക്നോളജിയും വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ചെയ്താൽ ചിലപ്പോൾ സക്സസ്ഫുൾ ആകുമെന്നല്ലേ പറയുള്ളൂ. ഏത് ഡോക്ടറാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്നായി വരട്ടെ, നന്നാവും എന്നല്ലേ പറയുന്നുള്ളൂ. അല്ലാതെ ഇനി ഹോപ്പില്ല എന്ന് പറഞ്ഞ് വരുന്നത് ആ സ്റ്റേജ് ആയിട്ടില്ല നമുക്കെപ്പോഴും എന്നാണ് ഇപ്പോഴത്തെ ഇൻഡിക്കേഷൻസൊക്കെ കാണിക്കുന്നത്. ഇനി ഹോപ്പില്ല, നമുക്ക് ആ വണ്ടി കിട്ടാൻ ചാൻസ് ഇല്ല, നമുക്ക് ആ ബോഡി കിട്ടാൻ ചാൻസ് ഇല്ല എന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടില്ല എന്നാണ് ഈ പ്രതികരണങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത പ്ലാനിലേക്ക് പോവുകയും ചെയ്യും ഇല്ലേ ശ്രീ രാജേഷ് രാംകുമാർ? അങ്ങനെയാണെങ്കിൽ ഈ വെയിറ്റ് ആൻഡ് സീ അപ്രോച്ച് മാറ്റിയിട്ട് ആ പുതിയ ടെക്നോളജികൾ എന്തൊക്കെയാണ് എന്ന് അത് അഡോപ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിലേക്ക് പോകാമല്ലോ. പക്ഷേ താങ്കൾ ഇപ്പോഴും പറയുന്ന അങ്ങനെ ഒരു അപ്രോച്ചിലേക്ക് പോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല എന്ന് തന്നെയാണ് അല്ലേ രാജേഷ്? അത് കറക്റ്റാണ്. അപ്പൊ ബ്രിഗേഡിയർ പറഞ്ഞ പോലെ എല്ലാം റെഡിയായിട്ട് സ്റ്റാൻഡ് ബൈ ആയിട്ട് വെക്കുക, ആൻഡ് ഈ വെതറും വിസിബിലിറ്റിയും കുറച്ചും കൂടി ഇംപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡിപ്ലോയ് ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇത് ടെക്നോളജി എത്ര ഉണ്ടെങ്കിലും അത് മുഴുവൻ ഇൻറ്റഗ്രേറ്റ് ചെയ്യണം, അതിനകത്തുള്ള ഡേറ്റ മുഴുവൻ ഇൻറ്റഗ്രേറ്റ് ചെയ്യണം, അത് ചെയ്യണം. ആ ഇൻസിഡൻറ്റ് കമാൻഡ് സ്ട്രക്ചർ അത് മുഴുവൻ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് അത് യൂസ് ചെയ്യാൻ അറിയണം. അപ്പോൾ ടെക്നോളജി പീപ്പിൾ എല്ലാവരും വരണം, എല്ലാവരും കൂടെ വരണം. ഇതൊരു വളരെ മാസീവ് ഒരു സെർച്ച് ഒരു എൻഡവറാണ്. അതുകൊണ്ട് ടെക്നോളജി മാത്രം വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല, അതിന് കുറച്ച് ഹ്യൂമൻ ഇൻ്റലിജൻസും വേണം എല്ലാം ഇൻറ്റഗ്രേറ്റ് ചെയ്യാനും അതിൻ്റെ ഒരു ക്രിയേറ്റീവായിട്ട് അത് ചിന്തിക്കാൻ. യാ, അപ്പോൾ ബ്രിഗേഡിയർ പറഞ്ഞ പോലെ അല്ലേ, കീപ് എവറിത്തിങ് സ്റ്റാൻഡ് ബൈ, വെയിറ്റ് ഫോർ ദ റെയിൻസ് ടു സബ്സൈഡ്, റിവറിൻ്റെ കുറച്ചും കൂടെ കറണ്ടൊക്കെ കുറേ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മച്ച് മോർ ചാൻസസ് ഓഫ് റിക്കവറിങ് ദ ട്രക്ക്. അല്ല, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഇല്ലല്ലോ ശ്രീ രാജേഷ്. അത് ഈ സമീപ സമയത്തൊന്നും ഇങ്ങനെ ഈ ഒഴുക്ക് കുറയും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഒഴുക്ക് കുറയുന്നതും കാത്തിരുന്നാൽ എത്ര ദിവസം ആ രീതിയിൽ കാത്തിരിക്കേണ്ടി വരും? അപ്പോൾ അത് വളരെ ഒരു റെലവൻറ്റ് പോയിന്റ് ആണ്. കാരണം നമ്മളിപ്പോൾ ഇപ്പം നിർത്തിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും മൊറാൽ, സോ ആൻഡ് ഫാമിലി മെമ്പേഴ്സിൻ്റെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ രണ്ട് ബാങ്കിലും യു ക്യാൻ ആക്ച്വലി ഡു എ വെരി തറോ സെർച്ച്. അപ്പോൾ രണ്ടോ മൂന്നോ നല്ല ടീംസിനെ ഉണ്ടാക്കിയിട്ട് ഒരു ഗ്രിഡ് പാറ്റേണിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങുക, ഫ്രം ദ പോയിന്റ് ഓഫ് ദ ലാൻഡ് സ്ലൈഡ്. ആൻഡ് ഇപ്പോൾ ബ്രിഗേഡിയർ പറഞ്ഞ പോലെ ഈവൻ 15-20 kilometers ഡൗൺ സ്ട്രീം നിങ്ങൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരിക്കാം. ഒരു ട്രക്ക് എന്ന് വെച്ചാൽ വലുതാന്ന് വിചാരിക്കാം, പക്ഷെ വാട്ടറിൻ്റെ കറണ്ട് സോ പവർഫുൾ. ആൻഡ് ഇപ്പോൾ നമ്മൾ അത് വെള്ളം ടച്ച് ചെയ്യുന്ന സമയത്ത് അത് ബോയിൻ്റ് ആയിരുന്നു, കാരണം അതിനകത്ത് വുഡൻ ലോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ദർ ഇസ് എ ഗുഡ് ചാൻസ് ഈവൻ ദ ട്രക്ക്, ഇപ്പോൾ ഞാൻ കൗണ്ടർ ഇൻറ്റിറ്റീവ് ആയിട്ട് ആലോചിക്കുകയാണ്, ട്രക്ക് ഇറ്റ് സെൽഫ് വുഡ് ഹവ് ബീൻ പുഷ്ഡ് മെനി ഹൺഡ്രഡ്സ് ഓഫ് മീറ്റേഴ്സ് ഓർ ഈവൻ കിലോമീറ്റേഴ്സ് ഡൗൺ സ്ട്രീം. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്, ലൈക്ക് ഞങ്ങളിപ്പോൾ എൻ്റെ ഇമർജൻസി റെസ്പോൺസ് എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഡൗൺ സ്ട്രീം ഡെഫിനറ്റ്ലി ബ്രിഗേഡിയർ പറഞ്ഞ പോലെ. സെക്കൻഡ് തിങ് ഈ നാച്ചുറൽ ഒബ്സ്റ്റക്കിൾസ് ഈ റിവറിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത്, കാരണം അത് ബ്ലോക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഈ മഡ് ബാങ്ക്, ബേം, സാൻഡ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞ പോലെ. നെക്സ്റ്റ് ഇസ് ഈ ഡെപ്പോസിഷൻ സോൺ. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഈ ഇതിനകത്ത് ഷിഫ്റ്റ് ചെയ്യും ഡെപ്പോസിഷൻ സോൺ, അത് അതിൻ്റെ ഒരു അവിടെ സെർച്ച് ചെയ്യാം. അനദർ പ്ലേസ് ടു സെർച്ച് ഇസ് എഡീസ്. ഇപ്പോൾ ഒരു സർക്കുലർ കറണ്ട് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ദർ ഇസ് എ ഗുഡ് ചാൻസ് ദറ്റ് എനി ഹെവി ഓബ്ജക്റ്റ് അതിനകത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അനദർ പ്ലേസ് ഇസ് എ ഫ്ലഡ് പ്ലെയിൻ. ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്ന സ്ഥലം അതിനകത്തേക്ക് വലിയൊരു ഹെവി ഓബ്ജക്റ്റ് അതിനെ പുഷ് ചെയ്യാൻ പറ്റും. പിന്നെ അനദർ തിങ് ഇസ് ബെൻഡ്, എനി റിവർ ബെൻഡ്. ഇപ്പോൾ ഇങ്ങനെ പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇത് ഓൺ സീനിൽ ഇത് മുഴുവൻ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് എല്ലാ ദിക്കിലും സെർച്ച് ചെയ്യാൻ പ്രസന്റ് കണ്ടീഷൻസിൽ ഇറ്റ് വിൽ ബി വെരി ഡിഫിക്കൾട്ട്. ശരിയാണ്, ഇത് പറയുവാൻ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ ഒരു പ്രായോഗിക തലത്തിലെ ബുദ്ധിമുട്ട്. ശ്രീ കൃഷ്ണദാസ്, ഇതിപ്പോൾ ഇവരെല്ലാം ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള വിദഗ്ധരായതുകൊണ്ട് അവർക്ക് ആ കാര്യങ്ങൾ ഓരോ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ
നമ്മൾ കാണുന്നത് മറ്റൊരു ചിത്രമാണല്ലോ. തുടക്ക സമയത്ത് കുറേയേറെ സമയം വൈകുകയും ചെയ്തു, അതിനുശേഷമാണ് ഇങ്ങനൊരു ഏകോപനം അവിടെ ഉണ്ടായത്. അതിനെ പക്ഷേ ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു അല്ലേ ശ്രീകൃഷ്ണദാസ്? തീർച്ചയായിട്ടും ആ മാനസികാവസ്ഥയോട് പൊരുത്തപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ ഓരോ ദിവസത്തെ യാത്രയും. പക്ഷേ എന്നാലും ഞാൻ പറയില്ലേ, ഇപ്പം പ്രതീക്ഷ കൈവിടാതെ തന്നെയാണ്. കാരണം ഒരു രാജ്യം, അതിൻ്റെ സൈന്യം, അതിൻ്റെ സേവനങ്ങൾ, അതിനൊന്നും ഇനി ചെറുതായിട്ട് കാണാൻ വേണ്ടി നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ 11 ദിവസം പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് ആ ദുരന്തഭൂമിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ പ്രകൃതിയോട് മല്ലിട്ടുകൊണ്ട് തന്നെ 6 നോട്ടിക്സ് ഉള്ള കുത്തൊഴുക്കാണ്. അതിൽ ഒരു നാവികന് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അതിനെ പൊരുത്തപ്പെടാനും മനസ്സിലാക്കാനും കഴിയുന്നൊരു മനുഷ്യരാണല്ലോ നമ്മൾ. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം ചെയ്തുകൊണ്ടും അർജുന് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു സംതൃപ്തി ഇന്ന് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതെന്തായാലും അർജുനെ കണ്ടു കിട്ടുന്നതുവരെ, അല്ലെങ്കിൽ അർജുൻ്റെ വാഹനം കണ്ടു കിട്ടുന്നതുവരെയെങ്കിലും ഈ സംവിധാനങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോഴും ഓരോ ദിവസവും ദൂരത്തേക്ക് കണ്ണു നട്ടിരിക്കുന്നത്. ശരി, ഇപ്പോൾ ബ്രിഗേഡിയർ ശ്രീ മോഹനൻ പിള്ള അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. കരസേന മുൻ ഓഫീസറാണ് അദ്ദേഹം. ശ്രീ മോഹനൻ പിള്ള, ഇന്നത്തെ ഈ ബ്രീഫിംഗ് വന്നതോടുകൂടി ഇന്ന് ജില്ലാ കളക്ടറാണ് അതിനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ വിശദീകരിച്ചത്. അവർ ഒരു പ്ലാൻ ബിയുടെ കാര്യമാണ് സൂചിപ്പിച്ചത്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ഒരു ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ അല്ലേ? തീർച്ചയായിട്ടും, അതായത് ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. കാര്യം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു കാര്യവും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒന്ന്. രണ്ടാമത്, വീണ്ടും ബാക്ക് ടു സ്ക്വയർ വൺ എന്നുള്ള രീതിയിൽ പലരും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ആ ജംഗർ ടൈപ്പ് അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലോട്ടല്ലാതെ വേറെ ഒരു വഴിയും ഇമ്മീഡിയറ്റ് ആയിട്ട് ആരുടെയും മുന്നിൽ വരുന്നില്ല. അതുപോലെ ടച്ചർ അത് അവിടെ പ്രശ്നമാണ് എന്ന് പറയുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ആ രീതിയിൽ മാത്രമേ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ ഓപ്പറേഷൻ ഒരിക്കലും കോൾ ഓഫ് ചെയ്യില്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇതാണ്, നമ്മൾ ആരെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഒരു കാരണവശാലും ആരെ ബ്ലെയിം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാല്, ഈ സിസ്റ്റം അനുസരിച്ച് നമ്മൾ ഇപ്പം വർക്ക് ചെയ്യുക എന്നുള്ളതല്ലാതെ സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ടായി, അപ്പം തുടക്കം പിഴച്ചപ്പം എല്ലാം പിഴച്ചു എന്നുള്ള ആ ഒരു കൺസെപ്റ്റില് നമ്മൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഇനിയിപ്പം നമ്മൾ ആരെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല ആ ഒരു പോയിന്റിൽ. പക്ഷെ ഇനിയും നമ്മൾ ഇത് ടാർഗറ്റ് അത് ചെയ്തെടുത്തോളം കാലം ബാക്കിയുള്ളത് കൂടി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തുള്ള ഒരു പ്രശ്നം ഡിസാർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇതിൽ നിന്നാണല്ലോ ഭാവിയിലേക്കുള്ള ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ റിയാക്ട് ചെയ്യണം. ഇനി ഇതിനെ കുറിച്ച് കൂടുതൽ സ്റ്റഡികളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ഇനി ഭാവിയിൽ ഇങ്ങനെയുള്ള അർജുന്മാരുണ്ടാവാതിരിക്കാനുള്ള ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം എന്തായാലും ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും. അതൊരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഈ ഓപ്പറേഷൻ സക്സസ് ആകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പ്ലാനിങ് ഇപ്പോൾ നടത്തുന്ന പ്ലാനിങ് അനുസരിച്ചിട്ട് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് ലിഫ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എനിക്കിപ്പോഴും ഉള്ള ഒരു വിശ്വാസം ക്യാബിൻ സെപ്പറേറ്റ് ആയിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്താ പറയാ, ഇതിലായിരിക്കും അർജുനെ നമുക്ക് കിട്ടും എന്നുള്ള ഒരു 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 പ്രതീക്ഷ വെച്ച് തന്നെ വേണം നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുവാനായിട്ട്. അല്ലാതെ നമ്മള് ഡിഫാൾട്ട് ആയിട്ടൊരു കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് സിറ്റുവേഷൻസ് അങ്ങനെയായി, അതില് പാളിച്ചകൾ പലതുണ്ട്. അതിപ്പോ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല, പാളിച്ചകളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു ടൈമേ അല്ല ഇപ്പം. ആ ഒരു രീതിയില് നമ്മളിപ്പോ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ എല്ലാം മറന്നതിന് ശേഷം ഇനിയിപ്പോ സൈന്യത്തിന് കൊടുത്തിട്ടുള്ള ടാസ്ക് അവർ കറക്റ്റായിട്ട് ചെയ്തു എന്നുള്ളതിനകത്ത് ആർക്കും ഒരു സംശയമില്ല. പക്ഷെ സൈന്യത്തിന് കിട്ടിയ ടാസ്ക് അതനുസരിച്ചിട്ടുള്ള ഇതിനായിരുന്നു. രണ്ടാമത് എന്താ പറയാ, വാട്ടർ ഫ്ലോ അണ്ടർ കറന്റ്, അത് അതിനെ നമ്മൾ ഓവർകം ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഒരു റീസൺ ആയിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് ഡിലേ ചെയ്യാൻ പറ്റില്ല. അതൊരു ഒരു ഒരു റീസൺ അല്ല, അതായത് അണ്ടർ കറന്റ് ഉള്ളത് കൊണ്ട് മാത്രം നമുക്ക് ഇതിലോട്ട് പോകാം എന്നുള്ള രീതി. പക്ഷെ അതൊരു റീസൺ ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ കുറയാതെ, അതൊരു സാധാരണ രീതിയിലേക്ക് 2-3 നോട്ട്സ് വരെ എത്താതെ ഡൈവേഴ്സിനെ അവരുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് അങ്ങോട്ട് എടുത്തു ചാടിക്കുക എന്നുള്ളത് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നതിൽ തട്ടി തന്നെയാണ് ഈ മിഷൻ നിൽക്കുന്നത്. പിന്നെ ഡ്രെഡ്ജിങ്ങിന്റെ കാര്യമാണ്, അത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ എന്നുള്ള കാര്യം ഇന്ന് കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തു.
അതായത് ഇമ്പോസിബിൾ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പോസിബിലിറ്റി അനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിലും അതായത് ഡിഫൻസ് ഫോഴ്സസ്, ഞാൻ എപ്പോഴും പറയുന്ന മാതിരി ഡിഫൻസ് ഫോഴ്സസ് ഫേസ് ചെയ്യുന്നത് ഇതിലും കൂടിയ ടെറൈനും അതുപോലെ തന്നെ സിറ്റുവേഷൻസും ആണ്. അങ്ങനെ വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമുക്ക് അതിനെ ഫേസ് ചെയ്യേണ്ട, ഇവിടെ ഇപ്പൊ ഈ അണ്ടർ കറന്റിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് അതിന് പോസിബിലിറ്റീസ് ഉണ്ട്. അതിനാര് ഞാൻ പറയുന്ന മതി, ഒന്ന് ഡൈവേർട്ട് ചെയ്യുക, ഡൈവേർട്ട് ചെയ്യാൻ അത്ര ഈസി അല്ല, പക്ഷെ നമുക്ക് കുറെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കുറച്ചെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു അണ്ടർ കറന്റ്. പക്ഷെ അത് ആ ഒരു ആംഗിളിലോട്ട് ആരും അത്രയും ചിന്തിച്ചില്ല. കാര്യം എല്ലാവരും ടാർഗറ്റിന്റെ പുറകിലായിരുന്നു. നമ്മൾ ഈ ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്യുക, ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ പോയി. അപ്പൊ ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്തു, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫർദർ അതിന്റെ സങ്കീർണതയിലോട്ട് പോയി. അവിടെയാണ് ഈ പ്രശ്നം വന്നത് മൊത്തം. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു വിഷയം വന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇപ്പോൾ ഓരോ ദിവസവും ടാർഗറ്റ് ഐഡന്റിഫിക്കേഷൻ എന്ന രീതിയിലെ കാര്യങ്ങൾ വീണ്ടും പോവുകയാണ്. ഇന്നും അതിലേക്ക് തന്നെയാണല്ലോ പോയത്. അപ്പോൾ ഇന്നലത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സിഗ്നൽ, അപ്പോൾ ചിലപ്പോൾ ഒരു മൂവ്മെന്റ് സംഭവിച്ചതാണ് എന്ന് പോലും ഇപ്പോൾ ആ രീതിയിലുള്ള വിലയിരുത്തലുകളും വരികയാണ് ആ വാഹനത്തിന്, ലോറിക്ക്. തീർച്ചയായിട്ടും മഞ്ജുഷ, അതിനകത്തുള്ള പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ ഞാനത് നേരത്തെ തന്നെ പറയുന്നുണ്ട്. പറയുന്നത് കറക്റ്റാണോ അല്ലയോ എന്നിരുന്നാൽ പോലും നമ്മൾ ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്തു. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു 50 മീറ്ററിനുള്ളിൽ തന്നെ റിവറിൽ ഐഡന്റിഫൈ ചെയ്തപ്പോൾ അത് റിക്കവർ ചെയ്യാനുള്ള പ്രൊസീജിയർ ആവേണ്ടിയിരുന്നു നമ്മുടെ പ്രൈം ടാസ്ക്. അത് കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട്. പക്ഷെ അത് കൂടാതെ വീണ്ടും ഫർദർ തെർമൽ ഇമേജ്, അതെ തെർമൽ ഇമേജ് എല്ലാവർക്കും അറിയാം, ടെമ്പറേച്ചർ വേരിയേഷൻ വെച്ച് ഐഡന്റിഫൈ ചെയ്തു. ഹ്യൂമൻ ബീയിങ്ങിൽ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ, നോർമൽ ഒബ്ജക്റ്റിൽ നിന്നും ടെമ്പറേച്ചർ വേരിയേഷൻ ഉള്ള ഒരു ഒബ്ജക്ട് ഉണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യും. അങ്ങനെയൊരു സിറ്റുവേഷൻ സാഹചര്യം വളരെ കുറവാണെന്ന് നമുക്ക് എല്ലാവർക്കും അത് അംഗീകരിച്ചേ പറ്റുള്ളൂ ആ ഒരു സാഹചര്യം. അപ്പോൾ വീണ്ടും നമ്മൾ തെർമൽ ഇമേജ് എന്ന് പറഞ്ഞ് പോകുന്നതിന്റെ പ്രായോഗിക ബുദ്ധി എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒന്ന്, ഈ രണ്ട് ദിവസമായിട്ട് നമ്മൾ അത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളിൽ അത് മാത്രം ചെയ്യുന്നു. ഒരു ദിവസം ഒരു എന്താ പറയാ, എയർടെൽ മൂവർ ജെ സി ബി ലോങ് ആം വന്നിട്ട് ബൂമർ അത് വന്ന് അത് അത് അതിന്റെ തന്നെ അത് മാത്രം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് കുറേയൊക്കെ ലാക്സിറ്റി വന്നിട്ടുണ്ട് എന്നില്ല, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ലാക്സിറ്റി ഉണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പക്ഷെ നമ്മൾ ഇപ്പോഴും ആ ഒരു രീതിയിലോട്ടാ പോകുന്നത്. നമ്മളിപ്പോ 2 ദിവസം മുമ്പ് തന്നെ ഇത് ഫിഷ് ഔട്ട് ചെയ്യേണ്ട, ഈ ഇത് ചെയ്യേണ്ട കാര്യം, അതായത് ട്രക്ക് അല്ലെങ്കിൽ വാട്ട് എവർ ഇറ്റ് ഈസ് ഒരു ടാർഗറ്റ് കണ്ടല്ലോ, അത് ട്രക്ക് അല്ലെങ്കിൽ പോലും അത് ഉയർത്തിയെങ്കിൽ മാത്രമല്ല എന്താണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. ലെറ്റ് ഇറ്റ് ബി ട്രക്ക് അല്ലാന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ അല്ലേ നമുക്ക് ഫർദർ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ വീണ്ടും അതിനകത്ത് എന്തുണ്ട് എന്ന് പരിശോധിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു ബോക്സ് കണ്ടു കഴിഞ്ഞാൽ ബോക്സിനകത്ത് എന്നാ ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുന്നതിൽ നല്ലത് ആ ബോക്സ് ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ പ്രൈമറി ടാസ്ക്. കാര്യം ഈ സിറ്റുവേഷൻ ഇത്രയും ആയതുകൊണ്ട് അതേസമയം ബോക്സിനകത്ത് എന്തുണ്ട് ഐഡന്റിഫൈ ചെയ്യേണ്ടത് ഒന്നല്ലേ രണ്ട് ആക്സിഡന്റ് കഴിഞ്ഞ് ഒന്നല്ലേ രണ്ട് ദിവസത്തിനകമായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ആ ഒരു സിറ്റുവേഷൻ. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ എന്താ പറയുക ആ ഒരു രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. നമുക്കത് അതിനകത്ത് അവരുടെ ആ ഒരു എക്സർസൈസ് ആ രീതിയിലാണ് ചിന്തിച്ചത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഡിസിഷൻസ് ആണ് വരുന്നത്. ഞാൻ ഡേ 1 മുതൽ പറയുന്നുണ്ട് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, ഫ്ലോ കൺട്രോൾ ചെയ്യാനായിട്ട് തൗസൻഡ്സ് ഓഫ് സാൻഡ് ബാഗ്. അത് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ നമുക്കറിയാവല്ലോ കുത്തൊഴുക്കുള്ള ഡാമൊക്കെ നിർമ്മിക്കുന്നത് പോലും അതിന് ബ്ലോക്ക് ഈ ഇതിടുന്നത് ചെക്ക് ഡാം ഉണ്ടാക്കുന്നത് സാൻഡ് ബാഗാണ്. സാൻഡ് ബാഗ് ഒരു എത്ര ഇത് വന്നു കഴിഞ്ഞാലും ഒളിച്ചു പോകില്ല. 8 knots എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 8 knots 15 km/h 15 km/h 8 knots. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്താണ് അതിനകത്തോട്ട് അത് മോർ എക്സ്പേർട്ട് ഉണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആംഗിളിൽ ഇതിനെ ചിന്തിച്ചില്ല എന്ന് വേണം നമുക്ക് കാണാൻ. അപ്പോൾ താങ്കൾ പറയുന്നത് പറ്റുമെന്നാണോ, നേവിക്ക് അത് പറ്റും എന്നുള്ളത് തന്നെയാണോ താങ്കൾ പറയുന്നത്? 100% പറ്റും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം ഒരു മുൻ നേവി ഓഫീസർ ഉണ്ട്, അത് രാജേഷ് രാംകുമാർ കമാൻഡറാണ്. ശ്രീ രാജേഷ് രാംകുമാർ, പക്ഷെ ഇപ്പോൾ ഈ ബ്രിഗേഡിയർ മോഹനൻ പിള്ള പറയുന്നത് നേവിക്ക് ആക്ട് ചെയ്യാൻ പറ്റുമെന്നാണ്. താങ്കൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? എനിക്ക് ഡിബേറ്റ് ചെയ്യാൻ ആഗ്രഹമില്ല. എന്നാലും ഐ റെസ്പെക്ട് ബ്രിഗേഡിയേഴ്സ് ഒപ്പീനിയൻ. പക്ഷെ ഹ്യൂമൻലി അവിടെ ഡൈവ് ചെയ്യാൻ പറ്റില്ല.
ശ്രീ മോഹനപിള്ള, അങ്ങനെ ഒരു ഡൈവിംഗ് സാധ്യമല്ല എന്നാണ് ഇന്നലെ അത് ദൗത്യ സംഘത്തിന്റെ തലവനും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ വിട്ടുകഴിഞ്ഞാൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന്. Diving in the sense to just close to that what I mean to say the ocean madri avade dive cheythu edukka ennalladalla naan uddeshichathu undercurrent unde undercurrent control cheyga undercurrent control cheyanayitte nammal ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, കാര്യം ഇതേ സെയിം വേർ സിറ്റുവേഷൻ കാസിരംഗ ബ്രഹ്മപുത്രയിൽ ഉണ്ടായപ്പോൾ ഞങ്ങൾ അണ്ടർ കറന്റ് കൺട്രോൾ ചെയ്ത് ജസ്റ്റ് ഈ ഒരു രീതിയിലോട്ട് പോയില്ല. അതുകൊണ്ട് 1500 എന്ന് തോന്നുന്നു, അല്ല 2000 അടുത്ത സാൻഡ് ബാഗ് മാത്രം അടുക്കി അതിൽ നിന്ന് റോഡിൽ വെളിയിൽ നിന്ന് കരയിൽ നിന്ന് റിവറിലോട്ട് ഒരു അപ്രോച്ച് കുറച്ചുണ്ടാക്കി. അപ്പം ഫ്ലോ കുറച്ച്, നമ്മൾ ഫ്ലോ മൊത്തം കൺട്രോൾ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. ഫ്ലോ കുറച്ച് കൺട്രോൾ ചെയ്തതിന് ശേഷം, ആ ഫ്ലോ കൺട്രോൾ ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പം ഓഫ് കോഴ്സ് മേ ബി ആസ് ഓഫ് നൗ ദ പ്രസന്റ് എക്സിസ്റ്റിംഗ് സിറ്റുവേഷനിൽ മേ ബി ഇത് ഡൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. മേ ബി ഡൈവ് ചെയ്യാൻ പറ്റില്ല, ബട്ട് ഇത് ഹാവ് ടു ക്രിയേറ്റ് എ സിറ്റുവേഷൻ ഫോർ ദം ടു ഡൈവ്. വി ഹാവ് ടു, അവിടെയാണ് അതിന് പ്രശ്നം. അല്ലാന്നുണ്ടെങ്കിൽ ഡൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് റിവറിലുണ്ട്, എല്ലാവർക്കും അറിയാം നമ്മൾ ഡൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ വാട്ട് നെക്സ്റ്റ്? ഹൗ ദ പീപ്പിൾ വിൽ ഡിപെൻഡ്? ആൾക്കാര് ജനങ്ങളുടെ മുന്നിൽ നമ്മളൊരു ഒരു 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 വേറൊരു ഇതല്ലേ? എല്ലാവരും നേവിയിലോട്ട് ഉറ്റി നോക്കുന്നു, അല്ല ഡിഫൻസ് ഫോഴ്സസിൽ ഉറ്റി നോക്കുമ്പോൾ ഇതൊരു കോർഡിനേറ്റഡ് എഫേർട്ട് ആയിരിക്കണം. അണ്ടർ കറന്റ് കൺട്രോൾ സംഹൗ വി ഹാവ് ടു കൺട്രോൾ ചെയ്ത്, കൺട്രോൾ ചെയ്തതിന് ശേഷം മൊത്തം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. പക്ഷെ അതിന്റെ അത് കുറച്ച് ഏരിയയിൽ കൺട്രോൾ ചെയ്തിട്ട് നീങ്ങാൻ പറ്റും, അതിനകത്ത് യാതൊരു സംശയവുമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് മൊത്തമല്ല, അതായത് കറണ്ട് അറസ്റ്റ്, അതായത് ഒരു ഒരു 1 മീറ്റർ അല്ലെ 1.5 മീറ്റർ അല്ലെ 2 മീറ്റർ അപ്പോൾ തന്നെ അതിന്റെ ഡിഫറൻസ് ഉണ്ടാവും. അവിടെ അത്രയും മാത്രം ചെയ്താൽ മതി. അത് അന്ന് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അവിടെ ബ്രഹ്മപുത്രയിലെ ഫ്ലോ ഇതിലും ഹെവിയാണ്. പക്ഷെ അതാണ് എനിക്ക് ഇത് മനസ്സിലാവാത്തത്. ഓഫ് കോഴ്സ് ഇതിനകത്തോട്ട് ഇപ്പം ജമ്പ് ചെയ്യാൻ പറ്റുമോ? അത് കറണ്ട് ഉണ്ട്, അണ്ടർ കറണ്ടിൽ അത് ജമ്പ് ചെയ്യാൻ പറ്റും, കറക്റ്റാണ്. ഡൈവേഴ്സിന് പറ്റില്ല, പക്ഷെ അതിനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ശരി ശരി, ശ്രീ മോഹനപിള്ള, ശ്രീ രാജേഷ് രാംകുമാർ, അതിനുള്ള ഒരു താങ്കൾ നേരത്തെ തന്നെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു, അത് തന്നെ ആയിരിക്കുമല്ലോ അതിനുള്ള മറുപടി. പ്രസന്റ് സിറ്റുവേഷനിൽ നടക്കില്ല, അതിന് നേവിയെ അതിന് നിർബന്ധിച്ചിട്ടും കാര്യമില്ല, അവർ ചെയ്യുകയുമില്ല, അല്ലേ? അതെ. ആൻഡ് ഞാൻ ഒരു ഒരു പ്രാക്ടിക്കൽ ഇഷ്യൂ ഉണ്ട്, കാരണം ഇതിനകത്ത് ഇപ്പൊ സപ്പോസ് നമ്മളിപ്പോ ഞാൻ നമുക്കൊരു എല്ലാം എല്ലാം എല്ലാ ഒപ്പീനിയൻസും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ സപ്പോസ് നമ്മളിപ്പോൾ നമ്മൾ കറൻറ്റ് എന്തെങ്കിലും ഒരു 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 എന്തെങ്കിലും ഒരു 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 എൻ്റർപ്രൈസ് വെച്ചിട്ട് നമ്മളിപ്പോൾ കറൻറ്റ് കുറച്ചു എന്ന് വെച്ചോളൂ, പിന്നെ ഇറ്റ് ഇസ് വെരി ചാലഞ്ചിങ്. കാരണം ഇങ്ങനത്തെ ഈ റിവർ ബെഡ്സ് ആർ വെരി കോംപ്ലെക്സ്. അപ്പോൾ ഈ പല ഫോൾസ് എക്കോസും ഫോൾസ് സിഗ്നൽസും ഉണ്ടാവാം. ആൻഡ് ഒന്ന് ചെക്ക് ചെയ്യും, മറ്റേത് ചെക്ക് ചെയ്യും, മറ്റേത് ചെക്ക് ചെയ്യും, പിന്നെ എന്താ പറ്റുക വെച്ചാൽ പല സിഗ്നൽസും ആ ബറു ഡീപ് ഇൻ ടു ദ സിൽറ്റ്. അപ്പൊ ശരിക്കും ഡൈവേഴ്സിനൊന്നും അവർ കണ്ടുപിടിക്കാൻ തന്നെ പറ്റില്ല, അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല. അവരകത്ത് പോയി കഴിഞ്ഞാൽ അവർ തന്നെ ആ സിൽറ്റിലേക്ക് യുനോ ദേ കൻ ആക്ച്വലി ഗോ ഡൗൺ ഇൻ ടു ദ സിൽറ്റ്. ഇറ്റ് ബി വെരി വെരി ഡേഞ്ചറസ്. അതുകൊണ്ട് ഈ മൾട്ടിപ്പിൾ കോൺടാക്ട്സ് ഉള്ള കോംപ്ലക്സ് സീ ബെഡ്സ് റിവർ ബെഡ് ഉള്ളപ്പോ എവിടെ സെർച്ച് ചെയ്യാൻ പറ്റുക? അതിന് അപ്പോൾ വെള്ളം ഓക്കെ ഫ്ലോ കുറച്ചാലും കുറേ ഫോൾസ് എക്കോസ് ഉണ്ടോ? ഇപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ കണ്ടില്ലേ നാല് പ്രോമിസിങ് പ്ലേസസിൽ ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം വി ആർ നോട്ട് ഏബിൾ ടു റീച്ച് ദേ. പിന്നെ നമ്മൾ റീച്ച് ചെയ്താലും ഇതിന്റെ റിക്കവറീസ് ഭയങ്കര കോംപ്ലക്സ് പരിപാടിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ആ സെൽറ്റിനകത്ത് കൂടെ നമ്മൾ എയർ ജെറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അത് എവിടെ എത്തണ്ടേ? അത് തന്നെ ഭയങ്കര ഒരു ഒരു കോംപ്ലക്സ് ഒരു ഒരു ഓപ്പറേഷനാണ് എയർജെറ്റിക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ അതിനകത്തുനിന്ന് ഫസ്റ്റ് ഓഫ് ഓൾ ഹ്യൂമൻ യുനോ അലൈവ് ഹോപ്പ്ഫുള്ളി റിക്കവറി ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഒരു വളരെ കോംപ്ലക്സ് ഓപ്പറേഷൻ കഴിഞ്ഞാലേ ശരിക്കും ട്രക്കിനെ അവിടെ നിന്ന് അനക്കാൻ തന്നെ പറ്റുള്ളൂ, കാരണം അത്രയധികം സക്ഷൻ ഉണ്ടാവും, ബോട്ടം സക്ഷൻ. സോ ഇത് ഭയങ്കര കോംപ്ലക്സ് ഒരു ഓപ്പറേഷനാണ്. ആൻഡ് ആദ്യത്തെ സ്പീക്കർ പറഞ്ഞ പോലെ യുവർ ബിഗ്ഗസ്റ്റ് എനിമി ഈസ് യുവർ നേച്ചർ ആൻഡ് ഇസ് ദ നേച്ചർ. അത് നമ്മൾ ഒരു ലിമിറ്റ് വരെ നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം നമ്മൾ എന്തൊക്കെ കുറച്ചാലും നെക്സ്റ്റ് കോൺടാക്ട് വരും, നെക്സ്റ്റ് കോൺടാക്ട് വരും. ആൻഡ് ഡെപ്ത് ഇസ് കൺസിഡറബിൾ ദേ. അപ്പോൾ യാ,
അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബെറ്റർ ഓപ്പർച്യൂണിറ്റി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ശരി ശ്രീ ബ്രിഗേഡിയർ സനൽകുമാർ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സൈന്യം ഇങ്ങനെ ഓരോ കാര്യവും ഓരോ ദിവസവും വിശദീകരിക്കുമ്പോൾ ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനേക്കാൾ ആപത്കരമായ ഘട്ടങ്ങളിൽ പ്രാദേശികമായ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ തന്നെ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണല്ലോ, പല ദൃശ്യങ്ങളും അങ്ങനെ കണ്ടിട്ടുള്ളതാണല്ലോ, ഈ വടം കെട്ടിയുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളതാണല്ലോ എന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് എന്തിനിത് അമാന്തിക്കുന്നു, എന്തിനിത് നീണ്ടുപോകുന്നു എന്നുള്ള സ്വാഭാവികമായ സംശയം അത് ജനങ്ങൾക്കുണ്ടാകുമല്ലോ. തീർച്ചയായും ഉണ്ടാവും. പക്ഷേ ഈ വടം കെട്ടിയൊക്കെ നമ്മൾ ഈ സുരക്ഷാ പ്രവർത്തനം ചെയ്തത് എവിടെയാണ്? അത് നമ്മൾ ഇവിടുത്തെ ട്രെയിൻ കായലിൽ വീണപ്പോഴാണ്. അതുപോലെ ചെയ്യാവുന്ന സൗകര്യങ്ങൾ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് അവിടെയും ഇവിടെയും ചെയ്യാമായിരിക്കും. അങ്ങനെയാണ് ഇപ്പം മേജറായിട്ടുള്ള വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മളുടെ ഫിഷർ ഈ മത്സ്യബന്ധനക്കാരാണ് ആളുകളെ റെസ്ക്യൂ ചെയ്യാൻ വന്നത്. ഓരോ സൗകര്യങ്ങളും ആകാവുന്നിടത്തൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഇപ്പോഴത്തെ കണ്ടീഷൻസിൽ ഇപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് ഫോളോ ചെയ്ത ടി വിയിൽ കാണുന്നതും വിഷ്വൽസിൽ കാണുന്നതുമായിട്ടുള്ള സിറ്റുവേഷൻസിൽ ആ കാര്യങ്ങളൊന്നും തൽക്കാലം ഇപ്പം ചെയ്യാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ ആദ്യമേ തുടങ്ങുമ്പോഴേ പറഞ്ഞത്, നമുക്ക് പ്രകൃതിയോട് ബല്ലടിച്ച് ജയിക്കാനാവില്ല, ക്ഷമിക്കാതെ രക്ഷയില്ല. ഇപ്പം നമുക്ക് ഫ്ലോ കൺട്രോൾ ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ എത്ര ദിവസത്തെ എഫേർട്ടാണ്? ഒരു ദിവസത്തെ എഫേർട്ട് കൊണ്ടൊന്നും ഫ്ലോ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 6 knots സർഫസ് കറണ്ടും അണ്ടർ കറണ്ടും ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല പരിപാടി. ആൻഡ് ഇത് കടൽ ഇത് ഇവരുടെ MLA പറയുന്നത് കേട്ടു, ഇത് വേലി ഏറ്റവും വേലി ഇറക്കം വരുമ്പോൾ ഫ്ലോയിഡ് വ്യത്യാസം ഉണ്ടാകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ഞാൻ ടി വിയിൽ കണ്ടതാണത്. അതിനോട് അതിൻ്റെ എക്സാക്ട് ഡീറ്റെയിൽസ് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ ഇതൊന്നും ഇറ്റ് ഈസ് നോട്ട് അത്രയ്ക്ക് എളുപ്പമല്ല ഇതൊന്നും ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ക്ഷമിക്കാനേ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എന്തായാലും മച്ചസൈഡിൽ അങ്ങനെ സംഭവിക്കാതിരിക്കണം എന്ന് വെച്ചാൽ തന്നെ 11 ദിവസം വെള്ളത്തിനടിയിലല്ലേ, ചെളിക്കടിയിൽ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ട് നിന്ന് അർജുനായിട്ട് ജീവനോടെ തിരിച്ചു കിട്ടുക എന്നുള്ള കാര്യം ഓൾമോസ്റ്റ് നമ്മൾ ഇമ്പോസിബിളാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഒരു ക്ലോഷർ, അതായത് ഇവൻച്വൽ ഉണ്ടായി നമുക്ക് നമ്മളുടെ ആളെ സംസ്കരിക്കാൻ ഒക്കണം, നമുക്ക് എവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളത് എന്താന്ന് മനസ്സിലാക്കാൻ ഒക്കണം. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് മുഴുവൻ. ജീവനോടെ കിട്ടുക എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല, ഇനിയിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാനേ പാടില്ല എന്നാണ് എൻ്റെ പക്ഷം. 11 ദിവസം വെള്ളത്തിനടി കിടന്നാൽ ആരാണ് ജീവിച്ചിരിക്കുക? ഏത് ക്യാബിനിലാണ് അത്രയും ഓക്സിജൻ ഉണ്ടാവുക? അത്രയും സർവൈവ് ചെയ്യാനൊന്നും നടക്കില്ല. അപ്പോൾ പ്രാക്ടിക്കലി സ്പീക്കിംഗ് മാനുഷിക മൂല്യങ്ങൾ നമുക്കെല്ലാം അങ്ങനെ ആളെ കിട്ടണമെന്നും ജീവനോടെ കിട്ടണം, ചിരിച്ചുകൊണ്ട് തന്നെ വെളി വരണം എന്നാണ്. പക്ഷേ അത് പ്രാക്ടിക്കലി നടക്കുമെന്നുള്ള കാര്യം നമുക്ക് റിയലിസ്റ്റിക് ആവണ്ടേ? അങ്ങനെ അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് ഈ ഇത്രയും റിസ്ക് ഉള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ നേവിക്കാരെ വിട്ട് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് രണ്ടു ദിവസം കൂടെ താമസിച്ച് നമുക്ക് കുറച്ചുകൂടെ കണ്ടീഷൻസ് ശരിയാകുമ്പോൾ എടുത്താൽ പോരെ? ഈ റിസ്ക് എടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്താണ് നമ്മൾ ഈ റിസ്ക് എടുത്തിട്ട് കിട്ടാൻ പോകുന്നത്? നമുക്ക് ആ ട്രക്ക് തിരിച്ച് കിട്ടിയിട്ട് എന്തെങ്കിലും കാണിക്കാനുണ്ടോ? ആ ട്രക്കിൻ്റെ ഷേപ്പ് എന്തായിരിക്കും പോലും നമുക്കറിയില്ല. ഈ ഒരു ഇത്രയും ലാൻഡ്സ്ലൈഡ് ചെയ്ത ആ ട്രക്ക് ട്രക്ക് ഒരു പീസായിട്ടുണ്ടോ രണ്ട് പീസായിട്ടുണ്ടോ ഒന്നും നമുക്കറിയാനൊക്കെ ഇല്ല. ആ ട്രക്ക് റിക്കവർ ചെയ്യാനായിട്ട് എന്തായിട്ടില്ല ശ്രുതി? അതേ ഞാൻ എടുക്കുന്നത്, ഈ റിസ്ക് ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും ഇതൊക്കെ ചെയ്ത് റിക്കവർ ചെയ്യാനായിട്ട് ഈ മഴയത്തോ അല്ലെ ഈ ഒഴുക്കുള്ളടപ്പ് തന്നെ ചെയ്യണമെന്ന് എന്താണ് ഇത്ര വലിയ ധൃതി? അതേ ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് നമുക്ക് ജീവൻ രക്ഷിക്കാനാകുമെന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഓൾ ദ റിസ്ക് ഇസ് വർത്ത് ഇറ്റ്. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിയില്ല എന്ന് നമുക്കിപ്പോൾ ബോധ്യമായ ഓൾമോസ്റ്റ് ബോധ്യമായ സിറ്റുവേഷനിൽ നമുക്ക് ഈ റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ ജില്ലാ കളക്ടർ നൽകുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഈ പോൻടൂൺ പാലം ഇല്ലേ, അങ്ങനെ ഒരു താൽക്കാലികമായ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിക്കും എന്നുള്ളതാണ്. ഇതാണ് ഈ പ്ലാൻ ബിയിൽ വരുന്നത്. ആ ദൃശ്യത്തിൽ നിന്ന് അത് വ്യക്തമാണ്. ഇപ്പോൾ പുതിയ സിഗ്നൽ കിട്ടിയിരിക്കുന്നത് നേരത്തെ കണ്ട ആ മൺകൂനയ്ക്ക് സമീപത്ത് തന്നെയാണ്. ആ ഗംഗാവലി നദിയിൽ 3 islands രൂപപ്പെട്ടിട്ടുണ്ട്. അവിടെ ആ ദൃശ്യം കാണിച്ചാൽ വ്യക്തമാകും. അവിടെ ആ വലിയ മൺകൂനയ്ക്ക് സമീപം അവിടെ നിറയെ പാറകൾ വരെ ഉണ്ട്, വന്നടിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് അതിന് തൊട്ടടുത്ത് അതിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപാണ് ഇങ്ങനെയൊരു സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. അതിനാൽ ഇറങ്ങി നിന്ന് ജോലി ചെയ്യുന്ന രീതിയിൽ മുങ്ങൽ വിദഗ്ധർക്ക് സഹായം നൽകുന്ന രീതിയിലുള്ള ഒരു താൽക്കാലിക ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം എന്നുള്ള കാര്യം. അത് പ്ലാൻ ബിയിൽ വരുന്നതാണെന്ന് ജില്ലാ
കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ദൗത്യം തുടരുവാൻ തന്നെയാണ് ഇപ്പോൾ ഈ ദൗത്യ സംഘത്തിൻ്റെ തീരുമാനം. അതിനായിട്ട് ഇത്തരം ഒരു രീതിയുമായി മുന്നോട്ട് പോവുകയാണ്. അതല്ലാതെ ഈ ഇപ്പോഴുള്ള ഗംഗാവലി നദിയിലെ ഒഴുക്ക് കണക്കിലെടുക്കുമ്പോൾ മുങ്ങൽ വിദഗ്ധർക്ക് നേരിട്ട് ഡൈവിംഗ് നടത്തുവാൻ കഴിയുകയില്ല. അത് ജീവന് ഭീഷണിയുള്ള ഒരു കാര്യമാണ്. അതിനാൽ തന്നെ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു പ്ലാൻ ബിയെ കുറിച്ചുള്ള ആലോചന. ഇന്ന് രണ്ട് മന്ത്രിമാരാണ് സംഭവസ്ഥലത്ത് എത്തിയത്, കേരളത്തിൽ നിന്ന് എ കെ ശശീന്ദ്രനും മുഹമ്മദ് റിയാസും. അതിൽ മുഹമ്മദ് റിയാസ് അവിടെ വിലയിരുത്തലുകൾക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ ജില്ലാ കളക്ടർക്കൊപ്പം മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി കേൾക്കാം. ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ശ്രമം തുടരണമെന്നുള്ള ഞങ്ങൾ കൂട്ടായി എടുത്തിട്ടുള്ള തീരുമാനം പൊതുവെ യോഗത്തിൽ ചർച്ച ചെയ്യുകയും അത് തീരുമാനമായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കലക്ടർ തന്നെ നേവൽ വിഭാഗത്തോട് ശ്രമം തുടരണം എന്നുള്ളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളും യോഗ തീരുമാനത്തിൻ്റെ ഭാഗമായി പറഞ്ഞിട്ടുണ്ട്. സാധ്യമാകുന്ന പുതിയ രീതികളും അവലംബിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സാധ്യമാകുന്ന പുതിയ രീതികൾ എന്നുള്ള നിലയിൽ ഈ മൂന്ന് പേരെയും കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടരണം എന്നാണ് ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. പൊതുവേ ഇന്നത്തെ യോഗം അങ്ങനെയാണ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി മറ്റ് കാര്യങ്ങൾ ഇപ്പോൾ തുടരാനാണ് ഉദ്ദേശിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഈ ചർച്ചയിൽ പൊതുവേ ഉയർന്നു വന്നിട്ടുള്ളത്. എന്നാൽ ഈ കാലാവസ്ഥയിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അത് അതേപോലെ തുടരുകയും പുതിയ മെത്തേഡുകൾ അതുപോലെ പുതിയ സംവിധാനങ്ങൾ ആലോചിക്കാനുള്ള ഇടപെടലിൽ നടത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് പൊതുവേ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യം മുതൽ അവസാനം വരെ ഇടപെട്ട എല്ലാവരോടും പ്രത്യേകം ഇതിലെല്ലാ നിലയിലും കഠിനാധ്വാനം ചെയ്ത എല്ലാവരുമുണ്ട്. ഈ ഇവിടെയുള്ള ജനങ്ങളുണ്ട്, ഇവിടുത്തെ MLA, ഇവിടുത്തെ ജില്ലാ കലക്ടർ, പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും, മാധ്യമങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർ, ജനപ്രതിനിധികൾ, MP MLA മാർ എല്ലാവരുമുണ്ട്, സാമൂഹിക പ്രവർത്തകർ എല്ലാവരുമുണ്ട്. എല്ലാവരും ലോകത്താകെയുള്ള മലയാളികൾ വലിയ പ്രയാസത്തോടുകൂടി ഈ വിഷയത്തെ ഉറ്റുനോക്കുമ്പോൾ അതിന് പരിഹാരം കാണാനുള്ള കൂട്ടായ ശ്രമമാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ആ ശ്രമം ഇനിയും തുടരും. കൂട്ടായി നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്യണം എന്നാണ് ഇപ്പോൾ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ കാലാവസ്ഥയിലും ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യാൻ വേണ്ടി അതിന് ചില പുതിയ മെത്തേഡുകളും മറ്റുമൊക്കെ തന്നെ ഒരുക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാലാവസ്ഥ അനുകൂലമായാൽ കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് നിലയിലുള്ള പുതിയ സംവിധാനങ്ങൾ ജില്ലാ കലക്ടർ ഇവിടെ പറയും, MLA യും ഇവിടെ സൂചിപ്പിക്കും. അത് നമുക്ക് ഇടപെട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ് പൊതുവെ കണക്കാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഐ തിങ്ക് ഇറ്റ്സ് ഫൈൻ ദാറ്റ് യു ക്യാൻ എക്സ്പ്ലെയിൻ റിഗാർഡിംഗ് ഫാൻ ടൂൺ ആൻഡ് അതർ തിങ് ഓൾസോ. ഇതാണ് ഇന്നത്തെ യോഗത്തിലെടുത്ത തീരുമാനം. അതാണ് ശ്രീ മുഹമ്മദ് റിയാസ് പറഞ്ഞു. അതിനുശേഷം ജില്ലാ കളക്ടർ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുകയും ചെയ്തു. ഇപ്പോൾ ഈ ഐബോർഡ് പരിശോധന നടത്തുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായി ഇമേജ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി വരുന്നുണ്ട്. അത് കാർവാർ MLA തന്നെ അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ചെരിഞ്ഞ നിലയിലാണ് ലോറി കിടക്കുന്നത് എന്നുള്ള വിവരം കൂടി ഐബോർഡ് പരിശോധനയിൽ കിട്ടിയിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ ഇമേജ് കൂടുതൽ വ്യക്തമായിട്ട് കിട്ടുമ്പോഴും എങ്ങനെ ആ ലോറിക്കടുത്തേക്ക് എത്താൻ കഴിയും, ക്യാബിനിലേക്ക് കയറാൻ കഴിയും മുങ്ങൽ വിദഗ്ധർക്ക് എന്നുള്ള ചോദ്യമാണല്ലോ ബാക്കി കിടക്കുന്നത്. ഇപ്പോൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇരുമ്പ് വടത്തിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ ജില്ലാ ഭരണകൂടവും അവിടുത്തെ MLA യും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചങ്ങാടത്തിൻ്റെ രീതിയിൽ ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതികളൊക്കെ ആലോചിക്കാവുന്നതാണോ ശ്രീ രാജേഷ് രാംകുമാർ? അത് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പര്യാപ്തമാണോ? എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, കാരണം അവിടെ ഞാൻ പോയിട്ടില്ല. അപ്പൊ അതിൻ്റെ അതിന്റെ കണ്ടീഷൻസ് എനിക്ക് അറിയില്ല. പിന്നെ ഞാൻ എൻ്റെ ഇമർജൻസി റെസ്പോൺസ് അതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. ലൈക്ക് ഒരു പോണ്ടൂൺ എന്ന് വെച്ചാൽ ശരിക്കും ആ പോണ്ടൂൺ ഒരു പോസിബിൾ ടാർഗറ്റിന്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് അതിനെ ആങ്കർ ചെയ്യും. അപ്പോൾ ഒരു സ്റ്റേബിൾ പ്ലാറ്റ്ഫോം, അതിൻ്റെ മുകളിൽ ഡൈവിങ് എക്വിപ്മെന്റ് ഒക്കെ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഡൈവ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ എൻട്രി ചെയ്യുന്ന വെള്ളം അപ്പോഴും ഈ 6 knots and 8 knotsലാണ് പോകുന്നത്. അതുകൊണ്ട് പോണ്ടൂൺ മാത്രം കൊണ്ട് എനിക്ക് അറിയില്ല, അത് ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല. പക്ഷേ പോണ്ടൂൺ നമ്മൾ പ്ലേസ് ചെയ്ത് അതിൻ്റെ അഡീഷണൽ ടെക്നോളജീസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും. പോണ്ടൂൺ വെച്ചിട്ട്
വി കൻ വെയിറ്റ് ടിൽ ദ കറന്റ് ഡ്രോപ്സ് പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് ഡൈവ് ചെയ്യാം. പക്ഷേ ഇറ്റ്സ് എ വെരി വാലിഡ് പോയിന്റ്, കോൺടൂർ ഉണ്ടെങ്കിൽ ഒരു സ്റ്റേബിൾ ബിഗ് ഡൈവ് പ്ലാറ്റ്ഫോം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ നമ്പർ ഓഫ് ഡൈവേഴ്സ്, കൂടുതൽ നമ്പർ ഓഫ് ആർസ് ഡൈവ് ചെയ്യാൻ പറ്റും ഓൺ എ പോസിബിൾ ടാർഗറ്റ്. അത് പക്ഷേ ഷുവർ ഷോട്ട് ടാർഗറ്റ് ആവണം. കാരണം അവിടെ ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കാണാൻ പറ്റുക, ഈവൻ നമ്മളെ വെലോസിറ്റി ഓഫ് ദ കറന്റ് കുറഞ്ഞാലും നമ്മൾ താഴെ പോയി കഴിഞ്ഞാൽ കുറേ ചെളിയാണ്, അതിനകത്ത് കൂടെ പോയി കഴിഞ്ഞാൽ കുറേ പെനിട്രേറ്റ് ചെയ്താലേ നമ്മൾ ആ പോസിബിൾ ടാർഗറ്റിലേക്ക് എത്തുള്ളൂ. ഞാൻ പിന്നെ പറഞ്ഞ പോലെ അതിനെ ആ ടാർഗറ്റ് ഇൻ്റർവെൻഷൻ അത് തന്നെ ഭയങ്കര ഒരു കോംപ്ലക്സ് ഒരു ഓപ്പറേഷനാണ്. അവിടുന്ന് ചെളി മുഴുവൻ എയർജെറ്റ് ചെയ്യേണ്ടി വരും, കേബിൻ കണ്ടുപിടിക്കേണ്ടി വരും, അതിനകത്തേക്ക് പെനിട്രേറ്റ് ചെയ്യേണ്ടി വരും, പിന്നെ എക്സ്ട്രാക്ട് ചെയ്യേണ്ടി വരും, പിന്നെ ട്രക്ക് എടുക്കാൻ ഒരു വളരെ മാസീവ് ഒരു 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 എന്റർപ്രൈസാണ്. അതിന് ഒരു കോമ്പിനേഷൻ ഓഫ് ഒരു ബോയൻസി എയ്ഡ്സ് വേണം, കോമ്പിനേഷൻ ഓഫ് ലിഫ്റ്റ് വേണം, എല്ലാം ഒരു കോമ്പിനേഷനിൽ കൊണ്ടുവന്നാലേ ഈ ട്രക്കിനെ ശരിക്കും അതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അത് ആവശ്യം ഉണ്ടെങ്കിൽ അതിനു മുമ്പ് ലെറ്റ്സ് ഹോപ്പ് ദാറ്റ് വി കൻ റിക്കവർ. അർജുൻ, അപ്പോൾ ഈ പോണ്ടൂൺ എന്നുള്ളത് അത് എഫിഷ്യൻ്റ് ആയിട്ട് നേരത്തെ പലയിടങ്ങളിലും പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ് അല്ലേ? പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ, ഇത് കൃത്യമായിട്ടുള്ള ഇമേജ് കിട്ടണം ആ ഭാഗത്ത് തന്നെ ഡൈവിങ് നടത്തുവാൻ പര്യാപ്തമായ രീതിയിൽ. അതിപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്നാണ് ഡ്രോൺ പരിശോധനയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ വിശ്വസിക്കുക അത് നല്ല ഒരു പോസിബിൾ വളരെ ക്ലിയർ ഒരു കോൺടാക്ട് ആണ് എന്ന് വെച്ചാൽ ഇറ്റ് ഇസ് വർക്ക്. പക്ഷെ പോണ്ടൂൺ പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് വെയിറ്റ് ആ വെലോസിറ്റി കറണ്ടിന്റെ സ്ട്രീം കുറയാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം പോണ്ടൂൺ ഉണ്ടെങ്കിലും എല്ലാം സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് തന്നെയല്ല ചാടണേ, അതുകൊണ്ട് ശരിക്കും അത് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ഇറ്റ് സബ്സ്റ്റാൻഷ്യലി നമ്മൾ അതിൻ്റെ ഇന്റർവീൻ ചെയ്യേണ്ട സമയം കുറയ്ക്കാം പോണ്ടൂൺ ഉണ്ടെങ്കിൽ. പക്ഷെ പോണ്ടൂൺ ഞാൻ പറഞ്ഞ പോലെ അത് കൊണ്ടുവരിക, അതിൻ്റെ മുകളിൽ പ്രിസൈസ് ആയിട്ട് ആങ്കർ ചെയ്യുക, കാരണം അതിന് മൾട്ടിപ്പിൾ പോയിന്റ്സ് ഓഫ് ആങ്കർ വേണം, ഈ സ്ട്രീമിൽ എത്ര ആങ്കറിങ് കപ്പാസിറ്റി വേണം, അതൊക്കെ ഈ എക്സ്പേർട്സിനാണ് ചെയ്യാൻ പറ്റുക. ശരി, ഈ രീതിയിലുള്ള ആലോചനയാണ്, ആലോചനയല്ല അതൊരു തീരുമാനമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. പോണ്ടൂൺ ഒരുക്കുക എന്നുള്ളതാണ്, ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നുള്ള രീതിയിലേക്ക് പ്ലാൻ ബി ആലോചിച്ച് തീരുമാനമെടുത്തിരിക്കുകയാണ് ഇന്നത്തെ യോഗത്തിൽ. ഇനി ദൗത്യ സംഘത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു യോഗം ഉണ്ടാകും. അത് മാത്രമല്ല, ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വിലയിരുത്തൽ കൂടി നടത്തിയതിന് ശേഷമായിരിക്കും നാളെ ഈ പ്ലാൻ ബി നടപ്പിലാക്കുവാനുള്ള ശ്രമം തുടങ്ങുക. എന്തായാലും നാളെയും തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള തീരുമാനം. അത് പുതിയൊരു രീതിയിലായിരിക്കും, പുതിയ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയായിരിക്കും നാളത്തെ തിരച്ചിൽ. അതായത് മിഷൻ അർജുൻ 12-ാം ദിവസം പുതിയ രീതിയിലായിരിക്കും. നന്ദി ഈ പ്രൈൻ ഡിബേറ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും. എന്തായാലും നാളെയെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയട്ടെ. പ്രൈൻ ഡിബേറ്റ് അവസാനിക്കുകയാണ്.